ചാവക്കാട് കടലിൽ ഫൈബർ വഞ്ചിയിൽ നിന്നും തെറിച്ചുവീണ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. ഏങ്ങണ്ടിയൂർ ഏത്തായി കരിപ്പേൽ വീട്ടിൽ 53 വയസ്സുള്ള വിജീഷിന്റെ മൃതദേഹമാണ് മന്ദലാംകുന്ന് പടിഞ്ഞാറ് കടലിൽ കണ്ടെത്തിയത്. ആഴക്കടലിൽ ഒരു മൃതദേഹം ഒഴുകി നടക്കുന്ന വിവരമറിഞ്ഞ് മുനക്കക്കടവ് കോസ്റ്റൽ സ്റ്റേഷൻ എസ്ഐ ലോഫി രാജിന്റെ നേതൃത്വത്തിൽ പോലീസും ഫിഷറീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. ബുധനാഴ്ച പുലർച്ചെ 4-നാണ് ഫൈബർ വള്ളത്തിൽ വിജീഷ് ഉൾപ്പെടെ 4-അംഗ സംഘം മത്സ്യബന്ധനത്തിന് പോയത്. ശക്തമായ കാറ്റിനെ തുടർന്ന് മത്സ്യബന്ധനം നടത്താൻ കഴിയാതെ തിരിച്ചുവരുന്നതിനിടെ ആടിയുലഞ്ഞ വഞ്ചിയിൽ നിന്നും വിജീഷ് കടലിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികൾ തിരിച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. സംഭവദിവസം തന്നെ ഫിഷറീസ് വകുപ്പും മുനക്കക്കടവ് കോസ്റ്റൽ പോലീസ് ടീമും റെസ്ക്യൂ ഗാർഡുകളും കടലിൽ ഏറെ നേരം തിരച്ചിൽ നടത്തിയിട്ടും വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്.